عظيم القدرة والشان شديد البطش والمرهان حافظ الدين والقرآن. بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله والصلاة والسلام على أشرف رسل الله سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد، أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم. وقال لهم نبيهم إن آية ملكه أن يأتيكم التابوت فيه سكينة من ربكم وبقية مما ترك آل موسى وآل هارون تحمله الملائكة. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. الدين النصيحة، قالوا لمن؟ قال لله ولرسوله ولأئمة المسلمين وعامتهم. صدق رسول الله صلى الله عليه وسلم. ഏറ്റവും ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തവ്വലല്ലാഹു ഉംറഹു മഅ സിഹ്ഹത്തി വൽ ആഫിയ, ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉള്ളാൾത്തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നിർദ്ദേശപ്രകാരം സമസ്ത കേരള സുന്നി യുവജന സംഘം ജില്ലകൾ തോറും നടത്താൻ നിശ്ചയിച്ച ആദർശ സമ്മേളനമാണ് അതിൻ്റെ കോഴിക്കോട് ജില്ലയുടെ സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. ഇൻഷാ അല്ലാ, ഈ മാസം 25-ാം തീയതി വെള്ളിയാഴ്ച മലപ്പുറത്തും പിന്നീട് കണ്ണൂരിലും ആദർശ സമ്മേളനം നടക്കുന്നതാണ് എന്ന് ഞാൻ ആദ്യമായി നിങ്ങളെ അറിയിക്കുന്നു. ഇതൊരു പ്രത്യേക സബ്ജക്റ്റ് വെച്ചുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തെ എതിർക്കുന്നതിന് വേണ്ടിയോ ഒന്നും സംഘടിപ്പിച്ച സമ്മേളനം അല്ല, മറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലവിൽ വന്നത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം ഇവിടെ പഠിപ്പിക്കാനും നിലനിർത്താനും വേണ്ടിയാണ്. എന്നാൽ ആ പേർ സമസ്ത സമസ്ത എന്ന പേര് അടിക്കടി പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ബിദഅത്തുകാരെ മുഴുവനും കൂട്ടിച്ചേർത്ത് ബിദഅത്തുകാരുടെ എല്ലാ പരിപാടികൾക്കും പിന്തുണ നൽകി അവരെ സഹായിക്കുകയും തലോടുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് നിങ്ങൾ പറഞ്ഞാലും, ഞങ്ങൾ വേർതിരിഞ്ഞു നിൽക്കുന്നു എന്ന് പറഞ്ഞാലും, എന്തു തന്നെ പറഞ്ഞാലും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയ ആദർശം ഇവിടെ നിലനിർത്തുന്നതിന് വേണ്ടി ഞങ്ങളുടെ മുൻഗാമികളായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ച അതേ സംഘടന മുറുകെ പിടിക്കുകയും അതിൻ്റെ ആദർശം ഒരിക്കലും
കൈവിടാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് ഞാൻ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വേണ്ടിയോ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ ഫത്വ ഇറക്കുന്നവരല്ല ഞങ്ങൾ. ഒരിക്കലും അങ്ങനെ ഇറക്കിയിട്ടില്ല. ഇൻഷാ അല്ലാ ഖിയാമത്ത് നാൾ വരെ ഈ സംഘടന ഇതേ നിലയിൽ തന്നെ ഹക്ക് പറഞ്ഞുകൊണ്ട് നിൽക്കുകയും ചെയ്യും. യാതൊരു സംശയവും അതിന് വേണ്ട. അഖിലു സുന്നത്തി വൽ ജമാഅത്ത് ലാ തസാലു തായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ്, സത്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന, അത് വളരെ പ്രത്യക്ഷമായി തന്നെ നിൽക്കുന്ന ഒരു വിഭാഗം ഇവിടെ എന്നും എന്റെ സമുദായത്തിൽ നിന്ന് ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ ത്വായിഫത്തും മിന്നുമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു സംഘം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാവരും ഞങ്ങൾക്കെതിരാണ്, മറ്റവർ എതിരാണ്, ഇവരെതിരാണ് എന്ന് പറഞ്ഞത് കൊണ്ടൊന്നും ഞങ്ങൾക്ക് ഭയപ്പെടാനില്ല. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനവും ജമാഅത്തെ ഇസ്ലാമിയും അതുപോലുള്ള മറ്റ് ബിദ്അത്ത് സംഘടനകളും ഏതെല്ലാം നിലക്ക് ഇവിടെ വന്നു, ഐക്യസംഘം എന്ന പേരിൽ വന്നു, ഐക്യവേദി ഉണ്ടാക്കി, സൗഹൃദ വേദി ഉണ്ടാക്കി, ഇപ്പോഴും അത് പല പേരിലും മാറ്റി മാറ്റി ഉണ്ടാക്കി, ഇവിടുത്തെ പണക്കാരനെയും ഇവിടുത്തെ കഴിവുള്ളവരെയും അതിൽ ഉൾപ്പെടുത്തി സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഉള്ളിലൂടെ ഇതാരുടെ പാർട്ടിയുമല്ല, ഒരു പ്രസ്ഥാനത്തിൻ്റെതുമല്ല, ഇത് കേവലം മുസ്ലിം സമുദായത്തിൻ്റെത് മാത്രമാണ് എന്ന് പറഞ്ഞ് അത്തരം സംഘടനകൾ കൊണ്ടുവരുന്നവർ മനസ്സിലാക്കണം. നിങ്ങളുടെ മുഴുവൻ ഉള്ളുകളികളും നിങ്ങളുടെ മുഴുവൻ കുതന്ത്രങ്ങളും ഞങ്ങൾ കണ്ടുപിടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിനെ തകർക്കാൻ അത്തരം ഒരു കുതന്ത്രവും ഇവിടെ നടക്കുകയില്ല എന്ന് അവരും മനസ്സിലാക്കേണ്ടതാണ്. എന്തെല്ലാം ആഗോള പ്രശ്നങ്ങൾ ഇവിടെ പറയാനുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ പ്രവർത്തിക്കാനുണ്ട്. ലോകം മുഴുക്കെ ഇന്ന് ഭീകരതയെ ഭയപ്പെടുകയാണ്. ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാൻ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യാൻ എല്ലാ രാഷ്ട്രവും രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ആഗോള അടിസ്ഥാനത്തിൽ നാം പരിശോധിക്കുമ്പോൾ ഭീകരശക്തികളുടെ പ്രവർത്തനം മുന്നേറുന്നുണ്ട്. അതിനെ തടസ്സപ്പെടുത്താൻ നാം എങ്ങനെ ചിന്തിക്കണം? ഇത് ഒന്നിച്ചിരുന്ന് ചിന്തിക്കേണ്ട സമയമല്ലേ ഇത്? മറുഭാഗത്ത് മുസ്ലിം സമുദായത്തെ മുഴുവനും ഭീകരന്മാരായി ചിത്രീകരിക്കാൻ ഒരു ഭാഗത്ത് നടപടികൾ തുടരുകയാണ്. ഇത് ചിന്തിക്കാൻ നമുക്ക് സമയം കണ്ടെത്തേണ്ടതില്ലേ? മുസ്ലിം സമുദായത്തെ അവഹേളിക്കാനും പണ്ഡിതന്മാരെ പരിഹസിക്കാനും കുരങ്ങിന് ഏണി വെച്ചു കൊടുക്കുന്നത് പോലെ ഒരു ഫത്വ അങ്ങോട്ട് എറിഞ്ഞിട്ട് പോയാ മതിയോ? നമ്മള് ഇപ്പോൾ സ്ത്രീകളുടെ വിവാഹപ്രായത്തെ സംബന്ധിച്ച് കോലാഹലം നടക്കുകയാണ്. എന്താ ഉണ്ടായ ഫലം? കൂടിയാലോചന കൂടാതെ ഏതെങ്കിലും പാർട്ടികളെ ഒറ്റപ്പെടുത്തണം എന്ന തീരുമാനവുമായി കുറെ ആളുകളെ കൂട്ടി ഫത്വ ഇറക്കിയത് കൊണ്ട് എന്താണ് സംഭവിച്ചത്? ഇവിടുത്തെ മുഴുവൻ ആളുകളും ഇസ്ലാമിനെ പരിഹസിക്കാനും ഇസ്ലാമിനെ കളിയാക്കാനും
വന്നു എന്നതിൽ കവിഞ്ഞ് എന്താണ് അതുകൊണ്ടുണ്ടായ നേട്ടം? അതാണ് താജുല്ലലിതയുടെ സമസ്ത പറഞ്ഞത്. നിങ്ങളിവിടെ ധൃതിപ്പെട്ട് ഏതെങ്കിലും പാർട്ടികളെ ഒറ്റപ്പെടുത്തണമെന്ന ചിന്തയുമായി കാര്യങ്ങൾ വലിച്ചിടണ്ട. നമുക്കൊരു സമവായം ഉണ്ടാക്കി കളയാം. ഒരു സമവായത്തിലൂടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയുമായിരുന്നു. അത് വലിച്ചിട്ട് കടിച്ചു കീറാൻ, ഇസ്ലാമിനെ കടിച്ചു കീറാൻ, പണ്ഡിതന്മാരെ പിച്ചു ചീന്താൻ ഈ കാര്യം നിങ്ങൾ ഇട്ടുകൊടുക്കേണ്ടതില്ലായിരുന്നു എന്ന് ഞങ്ങൾ പറയാൻ കാരണം അതാണ്. മനുസഹോദരങ്ങൾ ചിന്തിക്കണം, സത്യം വ്യക്തമായി ഇതുകൾ മനസ്സിലാക്കണം. ഇവിടെ ആരാണ് ദീൻ പറയുന്നവർ, ആരാണ് ദീനിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലേ? സഹിക്കാൻ കഴിയുമോ? പണ്ഡിതന്മാരെയും അലിമീങ്ങളെയും മുസ്ലിം സമുദായത്തെ തന്നെയും ആരൊക്കെയോ കയറി കടിച്ചു കീറുന്ന, ചീത്ത പറയുന്ന അവസ്ഥയാണ് ഇവിടെ കേൾക്കാൻ കഴിഞ്ഞത്. നമുക്ക് സഹിക്കാൻ കഴിയില്ല, നമ്മളതിന് ഉത്തരവാദിയല്ല. പക്ഷേ പറയുന്നത് ഇവിടുത്തെ മുഴുവൻ പണ്ഡിതന്മാരെയും മുഴുവൻ മുസ്ലിങ്ങളെയുമാണ്. മുസ്ലിമിന്റെ പേരിൽ തന്നെയുള്ള ചില നിരീശ്വരവാദികൾ, യുക്തിവാദികൾ അവർക്ക് കയറിപ്പറ്റാനുള്ള നല്ലൊരു ഏണിയായി ഫത്വയിട്ട് കൊടുക്കുകയാണ്. അതിന് പകരം ഈ ഭിന്നിപ്പുമായി നടക്കാതെ സുന്നത്തു ജമാഅത്തിന്റെ പേര് പറയുന്ന മുഴുവൻ ആളുകളും സമത്തയുടെ പേര് പറയുന്ന മുഴുവൻ ആളുകളും ഒറ്റക്കിരുന്ന് ഈ സുന്നത്തു ജമാഅത്തിന്റെ ആശയം എന്ത് എന്ന് ചിന്തിക്കുകയും ഭരണഘടനയും ഭരണഘടനയിലെ നിയമവും എല്ലാം പഠിച്ചവർ നമ്മളിലുണ്ടല്ലോ, നമ്മളിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്, എല്ലാവരിലുമുണ്ട്, അവരെല്ലാവരും കൂടി ഇരുന്ന് നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ ആ നിയമത്തിന് ഏത് വിലക്ക് നാം നേരിടണം എന്ന് പഠിക്കുകയും പറയുകയും ചെയ്യുന്നതിന് പകരം ഇവിടെ ഒരു വിഭാഗത്തെ ഒറ്റപ്പെടുത്തണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം രാജ്യം നന്നാവുകയില്ല. നാം വളരെ ഗൗരവമായി ചിന്തിക്കണം. പക്ഷേ ഞങ്ങൾക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, ഒരു സമവായത്തിലൂടെ ആ കാര്യം കണ്ടെത്തുകയായിരുന്നു വേണ്ടത് എന്ന്. ഇനി അവരുടെ ചർച്ചകളൊക്കെ കഴിയട്ടെ, ഇൻഷാ അല്ലാ. ഏതാണ് അതിന്റെ ശരിയായ വിധി എന്ന് ഇതിനേക്കാൾ കൂടുതൽ വ്യക്തമായി പറയാനുള്ള സമയം വന്നാൽ ആ സമയത്ത് ഞങ്ങൾ അത് പറയുകയും ചെയ്യും. ഞങ്ങൾ ആരെയും ആരെയും ഭയപ്പെട്ടുകൊണ്ട്, ഒരു കക്ഷിയെയും ഭയപ്പെട്ടുകൊണ്ട് ദീനിന്റെ മസാല പറയാൻ ഞങ്ങൾ മടിക്കുകയില്ല. അതിന് യാതൊരു സംശയവും ഇല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങൾ അമേരിക്കയിലേക്കും റഷ്യയിലേക്കും ചൈനയിലേക്കും അങ്ങോട്ട് മാത്രം പോകണ്ട, സിറിയയിലും ഈജിപ്തിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും കുഴപ്പങ്ങൾ നടക്കുകയാണ്. ആരാണ് ഈ കുഴപ്പങ്ങൾ?